വെറും 100 രൂപ കൊണ്ട് ഒരു മണിക്കൂർ തോണിയാത്ര, അതും കണ്ടൽ കാടുകളിലൂടെ പക്ഷികളെയും കണ്ട് ഒരു അടിപൊളി വൈബ് യാത്ര. അപ്പോൾ ഒന്ന് കണ്ടുവന്നാലോ? ആദ്യം നിങ്ങൾ ഇൻട്രോ വീഡിയോ കണ്ടുവരും, എന്നിട്ട് നേരെ വീഡിയോ കിടക്കാം. ഒക്ടോബർ 18 അന്നത്തെ മന്ത്രിയായിരുന്ന ബിനോയ് വിശ്വം കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം 2018 ഏപ്രിൽ 1 കടലുണ്ടി വള്ളിക്കുന്ന് എക്കോ ടൂറിസം എന്ന പദ്ധതി കേരള ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത്. ഇത് കമ്മ്യൂണിറ്റി റിസർവ് ആയിരുന്ന ഇതിനെ എക്കോ ടൂറിസമായി പ്രഖ്യാപിക്കുന്നത് 2018. ഈ അടുത്ത കാലത്താണ് കടലുണ്ടി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നത്. അതൊരു അട്രാക്റ്റീവ് ടൂറിസ്റ്റ് മേഖലയായി അറിയപ്പെടാനൊക്കെ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. അപ്പോൾ ഇവിടെ നമുക്കിന്ന് ഉള്ളത് ഒരു മണിക്കൂർ ആക്കാം, അത് 2 മണിക്കൂറൊക്കെ ആക്കാം. അപ്പോൾ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് വരുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് പോവുകയാണെങ്കിൽ 100 രൂപയാണ് നിങ്ങൾക്ക് ഒരു മണിക്കൂർ യാത്രക്ക് ഇവിടെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരിക. അപ്പോൾ നമുക്ക് പോകാനുള്ള തോണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോണി മൊത്തത്തിൽ നമ്മൾ ഫാമിലിക്ക് വേണ്ടി എടുത്തിട്ടുള്ളതാണ്. 800 രൂപയാണ് ഒരു മണിക്കൂറിന് അവർ അതിന് ഈടാക്കുന്നത്. 8 മുതൽ 10 വരെ ആളുകൾക്ക് ആ ഒരു തോണിയിൽ പോവാം. അപ്പോൾ ഞങ്ങൾ തോണിയിലേക്ക് കയറാണ്. ഫാമിലി, ഉമ്മ, സിസ്റ്റർ, വൈഫ്, കുട്ടികൾ, ബ്രദർ എല്ലാവരും ഉണ്ട്. ഇത് നിങ്ങൾക്ക് 1 മണിക്കൂറാണ് സാധാരണ എല്ലാവരും എടുക്കല്. അത് 2 മണിക്കൂർ ആക്കണേ 2 മണിക്കൂർ നിൽക്കാം. അപ്പോൾ അതിന് 1600 രൂപ അവർ ഈടാക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തോണി യാത്ര നമ്മളിവിടെ തുടങ്ങിയിരിക്കുകയാണ്. നേരെ കാണുന്നതാണ് റെയിൽവേ പാലം. അവിടെയൊക്കെ കുറേ ആൾക്കാർ പാലത്തിൻ്റെ അടിയിലൊക്കെ ചൂണ്ടിടുന്ന കാണാം. നല്ല പുഴമീൻ കിട്ടും. തോണിക്കാരും ഉണ്ടാവും. നല്ല നാടൻ രീതിയിൽ തന്നെ മത്സ്യബന്ധനം നടത്തുന്ന ഒരുപാട് തോണിക്കാർ നിങ്ങൾക്ക് ഈ പരിസരത്ത് കൂടെ പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇതാണ് കടലുണ്ടിപ്പുഴ എന്ന് പറയുന്നത്. കടലുണ്ടിപ്പുഴ എവിടുന്നാണ് വരുന്നത് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ചേരക്കമ്പം മലയിൽ നിന്ന് ഉത്ഭവിച്ച് 130ഓളം കിലോമീറ്റർ താണ്ടി ആണ് അതിവിടെ. ഇതൊരു അഴിമുഖമാണ്. അപ്പോൾ അത് 130 കിലോമീറ്റർ താണ്ടിയിട്ട് നമ്മളിവിടുത്തെ അറബിക്കടലിൽ വന്ന് ചേരുന്നതാണ് ഈ കടലുണ്ടിപ്പുഴ എന്നുള്ളത്. ഇങ്ങനെ ഈ കടലിൽ ഈ ചേരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, നിങ്ങൾക്ക് കുറച്ച് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തരാം. അഴിമുഖത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. ആ ഭാഗത്താണ് 2 ജില്ലകളെ വേർതിരിക്കുന്നത്. അഴിമുഖത്തിൻ്റെ ഭാഗത്താണ്. കോഴിക്കോട്, മലപ്പുറം 2 ജില്ലകളെ ആണ് അവിടെ. ഇത് എവിടെയാണോ ചേരുന്നത് അവിടെയാണ് 2 ജില്ലകൾ വേർതിരിയുന്നത്. നാലോളം ദ്വീപുകൾ തന്നെ ഈ കടലുണ്ടി ഭാഗത്തുണ്ട്. ഒരെണ്ണം കോഴിക്കോട് ജില്ലയിലും ബാക്കി 3 മലപ്പുറം ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലുള്ള ആ ദ്വീപിൻ്റെ പേരാണ് നമ്മൾ ഇപ്പോൾ വന്ന ആ ദ്വീപിൻ്റെ പേരാണ് ചെറിയ തുരുത്തി എന്നുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നുള്ളത് ഈ കണ്ടൽ കാടുകൾ തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ കണ്ടൽ കാട് ഇത് നമ്മളങ്ങനെ ചുറ്റി പോയിട്ട് നമ്മളതിൻ്റെ ഉള്ളിലൂടെ ഒരു യാത്ര ഉണ്ട്. അതാണ് ഇവിടുത്തെ ബെസ്റ്റ് എന്ന് പറയുന്നത്. ബെസ്റ്റ് ആ യാത്ര എപ്പോഴും അവിടെ വന്നിട്ട് അത് കയറിയിട്ടേ പോവുള്ളൂ. നമ്മൾ വാശി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതൊരു നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു അഴിമുഖ ഏരിയ ആണ്. ഇവിടെ വേലിയേറ്റവും വേലിയിറക്കത്തിനനുസരിച്ചായിരിക്കും ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്കുള്ള യാത്ര. അപ്പോൾ അതിനനുസരിച്ച് ഈ വേലിയിറക്കമുള്ള സമയത്ത് വന്നാൽ തോണി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. നിങ്ങൾക്ക് ഇപ്പം തന്നെ നിലം കാണുന്നുണ്ടാവും. അപ്പം വേലിയായിട്ടുള്ള സമയത്ത് അത് അന്വേഷിച്ച് പിടിച്ചിട്ട് വേണം ഇവിടേക്ക് ഈ തോണി യാത്ര നടത്താൻ നിങ്ങൾ വരാൻ. അല്ലെങ്കിൽ ഈ പുഴ കൂടി നമുക്ക് ഇങ്ങനെ തോണിയിൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകാമെന്നല്ലാതെ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ കഴിയില്ല. ഇപ്പോൾ ഓരോ ദിവസവും 3/4 മണിക്കൂറിൻ്റെ ഒരു വ്യത്യാസത്തിലാണ്
പിന്നെ ഈ വേലിയേറ്റം വേലിയിറക്കുണ്ടാവും. അപ്പോൾ അതിങ്ങനെ മാറിക്കൊണ്ടേ നിൽക്കും. ഇന്നിപ്പോൾ ഒരു 8 മണിക്കാണെങ്കിൽ നാളെ 8:45 മറ്റന്നാളാവും 9:30 അങ്ങനെ ഇത് മാറിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ അത് ഇവിടെ ഉള്ളവരോടൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പിന്നെ നിങ്ങൾ വരുന്ന ദിവസമേ പിന്നെ ഞാൻ അവസാനം ഇവിടെ ഇതിൽ 1-2 നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുക. ഇവിടുത്തെ ഗവൺമെൻറ് സെക്യൂരിറ്റി പിന്നെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ നമ്പറൊക്കെ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ചേട്ടനെ വിളിച്ച് ചോദിച്ചാൽ മതി. ചേട്ടൻ പറഞ്ഞൊരു വേലിയേർക്ക് ടൈമൊക്കെ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ചേട്ടൻ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതാണ്ട വേലിയേറ്റുള്ളപ്പോഴേ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടെ തോണി പോവുള്ളൂ. അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയം നോക്കി വരിക. പിന്നെ ഇതാണ് പ്രാന്തൽ കണ്ടൽക്കാടുകൾ എന്നറിയപ്പെടുന്ന ഒരു പിന്നെ പ്രത്യേകതരം കടലുണ്ടിയുടെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റായി കിടക്കുന്ന പിന്നെ ഒരു കണ്ടൽക്കാടാണ് നമ്മൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാം ദൂരത്തെ ഒരു തോണീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയാണത്. അപ്പോൾ അവർ ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ട് വേണം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളത്. ഇവിടെ പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയണ്ടേ, 8ഓളം കണ്ടൽ പിന്നെ 8ഓളം ഇനങ്ങളായുള്ള പിന്നെ വെറൈറ്റികളായിട്ടുള്ള കണ്ടൽ ചെടികൾ ഇവിടെ ഉണ്ട്. 153 ഹെക്ടറിലാണിത് വ്യാപിച്ചു കിടക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഉപ്പുറ്റി എന്ന് പറഞ്ഞ ഒരു തരം കണ്ടൽ ചെടികളുണ്ട്, ഒരു ഐറ്റം ഉണ്ട്. ആ ചെടി നമ്മൾ ഉപ്പുറ്റി എന്ന പേരിൽ പിന്നെ കണ്ട മാതിരി തന്നെ എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടുന്ന് അങ്ങനെ പോയി ആ സമയത്ത്. അപ്പോൾ ആ ഉപ്പൂറ്റി എന്ന് പറഞ്ഞാൽ ആ ഇല കടിച്ചാൽ തന്നെ ഭയങ്കര ഉപ്പിൻ്റെ രുചിയാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ വേറൊരു ഐറ്റമാണിത് പ്രാന്തൽ കണ്ടൽക്കാട്. അപ്പോൾ നമ്മൾ അവർ ഇറങ്ങിയിട്ടോ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവാൻ. നമ്മളിപ്പം ഇതായി കയറാൻ പോകുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും അടിപൊളി പിന്നെ ഒരു പ്രത്യേക വൈബുള്ള ഒരു ഏരിയ തന്നെയാണിത്. എന്താ ഇപ്പോൾ പറയാം, കാരണം ഇതിൻ്റെ ഉള്ളിൽ കയറിയണ്ടല്ലോ മൊത്തത്തിൽ നമ്മളെ അറ്റ്മോസ്ഫിയർ കണ്ട് മാറി. ഭയങ്കര തണുപ്പ്. വേറൊരു പ്രശ്നം കൂടി ഉള്ളത് പിന്നെ നല്ല ചളീൻ്റെ മണമുണ്ട്. കാരണം ഈ കണ്ടൽ ചെടികളൊക്കെ വളരുന്നത് ചളിയിലാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ട് ഇതിൽ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഈ തണലും തണുപ്പും നല്ല പുഴൻ്റെ പിന്നെ നല്ല ഇളം കാറ്റും അതൊക്കെ ഉള്ളത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. എന്തായാലും പിന്നെ മസ്റ്റായിട്ട് നിങ്ങൾ പോയിരിക്കേണ്ട പിന്നെ ഒരു എന്താ പറയുക അടിപൊളി ലൊക്കേഷൻ. ആരും ഇത് മിസ്സാക്കരുത്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് 2-3 പൊളി ടീം അവിടെ കാത്തിക്കുന്നുണ്ട്. അവരെ പിന്നെ ആഘോഷമാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. എന്തായാലും അടിപൊളി. അപ്പോൾ നമ്മളവിടെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒന്ന് ചുറ്റിത്തിരിഞ്ഞ് പിന്നെ നേരെ നമ്മൾ അഴിമുഖം കൂടി കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങനെ തിരിച്ചിട്ട് നമ്മളെ പിന്നെ കയറി ലൊക്കേഷനിലേക്ക് പോവുക ചെയ്യുക. അപ്പോൾ ഇവിടെ നല്ല ട്രെയിനിൻ്റെ ഒക്കെ നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. തോണികളും ഇതൊക്കെ. ഇത് പിന്നെ കടലിൽ മീൻ പിടിക്കാൻ പോണ ഹാർബർ അടുത്തുണ്ട്. അവിടെ ചാലിയ ഹാർബറൊക്കെ ഇവിടെ അടുത്താണല്ലോ. അപ്പോൾ ആ ടീംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അവർ പോകാനുള്ള ഫിഷിങ്ങിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അവരൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കാണാൻ പറ്റില്ല. ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, പക്ഷികളൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള. അപ്പോൾ ഇത് അവിടെ നമ്മൾ അഴിമുഖത്തെത്തിയപ്പോൾ ഇത് അവിടെ വന്ന് കിടക്കുന്ന പക്ഷികളൊക്കെ ഇത് അവിടെ ഉണ്ട്. നേരെ കാണില്ല ഞങ്ങൾ. അപ്പോൾ അത് ദേശാടന പക്ഷികളാണിത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ എന്തായാലും 1 മണിക്കൂർ 800 രൂപ എടുത്തുള്ള ഫാമിലിയോടൊപ്പമുള്ള ഒരു യാത്ര അത് പിന്നെ വെറുതെയാണ് 800 രൂപക്ക്. അപ്പോൾ എല്ലാവരും പിന്നെ പറ്റുന്നവരൊക്കെ പിന്നെ ഇവിടെ വന്ന് ഫാമിലിയോടൊപ്പം തന്നെ വന്ന് 1 മണിക്കൂറോളം സമയം സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്കിത് മുതലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ലൈക്ക് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തി ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. കമൻറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ടിൽ നെക്സ്റ്റ്, ഇറ്റ് ഈസ് മീ മെഹഫിൽ സൈനിങ് ഓഫ്. താങ്ക് യു ഫോർ വാച്ചിങ്. ഇല്ല അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാനാണ്.